ഡിയർ സ്റ്റുഡൻസ്, ഈ വീഡിയോയില് മൂവിംഗ് ആവറേജുമായി ബന്ധപ്പെട്ട് മറ്റൊരു ക്വസ്റ്റ്യൻ നോക്കാണ്. ഇവിടെ വെയ്റ്റഡ് മൂവിംഗ് ആവറേജ് ആണ് ഡിസ്കസ് ചെയ്യുന്നത് കേട്ടോ. ഓക്കെ, അപ്പൊ ക്വസ്റ്റ്യൻ ഒന്ന് വായിച്ചു നോക്കാം നമുക്ക്. എന്താ ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത്? കൺസിഡർ ദ ഫോളോയിങ് സീരീസ് ഒബ്സർവേഷൻ. ക്വസ്റ്റ്യന്റെ ഇയർ സെയിൽസും നേരത്തെ ക്വസ്റ്റ്യൻ കൂടെ തന്നിട്ടുണ്ട്. ക്വസ്റ്റ്യൻ ചോദിക്കുന്നത് ഫൈവ് ഇയർ വെയ്റ്റഡ് മൂവിംഗ് ആവറേജ്, നേരത്തെ മൂവിംഗ് ആവറേജ് ചോദിച്ചിട്ടുണ്ടെങ്കിൽ വെയ്റ്റഡ് മൂവിംഗ് ആവറേജ്. പിന്നെ ക്വസ്റ്റ്യൻ പറയുന്നത് വിത്ത് വെയ്റ്റ്സ്, വെയ്റ്റ് ഏതൊക്കെയാണ് അസൈൻ ചെയ്യുന്നത് തന്നിട്ടുണ്ട്. നമുക്ക് വേണ്ട ഇയർ സിക്സ് ആണ് അല്ലെ. സിക്സ് നമ്മൾ ഏതായിട്ട് എടുക്കുക? ആ മിഡ് വാല്യൂ ആയിട്ട് ത്രീ ആയിട്ട് എടുക്കുക. തൊട്ട് മുമ്പത്തെ വർഷങ്ങളിൽ ടു ആൻഡ് വൺ അസൈൻ ചെയ്തു, അടുത്ത ഫോർ ആൻഡ് ഫൈവ്. അപ്പൊ നമുക്ക് വേണ്ട വർഷങ്ങൾ ഏതൊക്കെയാണ് എടുത്തതാണ്. ഇനി ഇവിടെ വെയ്റ്റഡ് ആവറേജ് ആയത് കാണുന്നത് കൊണ്ട് നമ്മൾ വെയ്റ്റ് അസൈൻ ചെയ്യണം. അപ്പൊ നമുക്ക് മനസ്സിലാവാൻ വേണ്ടി താഴെ ഒന്ന് വാല്യൂസ് എടുത്ത് എഴുതുന്നുണ്ട്. നമുക്ക് റഫായിട്ട് ഇതിൽ തന്നെ ചെയ്യാൻ പറ്റുന്നതാണ്. ഞാൻ ഒന്ന് താഴത്തേക്ക് എടുത്ത് എഴുതുന്നത് ഏതൊക്കെ വർഷമാണ് വേണ്ടത്. ഓക്കെ, അപ്പൊ നമുക്ക് വരുന്ന വാല്യൂസ് ഏതൊക്കെ വാല്യൂ വരുന്നത്? സെയിൽസ് വരുന്നത് ഫസ്റ്റ് ഇയറിന്, വേണമെങ്കിൽ ഇയർ ആയിരുന്നു കേട്ടോ. ഇയർ വരുന്നത് വൺ ടു ത്രീ ഫോർ ഫൈവ്, നമുക്ക് വേണ്ട അഞ്ചു വർഷങ്ങൾ. അതിന് വരുന്ന സെയിൽ ഏതാണ്? ശരിക്കും വൺ ടു ത്രീ ഫോർ ഫൈവ് എന്ന് പറഞ്ഞാൽ ഇവിടെ മുതൽ എല്ലാം ഞാൻ എടുക്കുന്നത് ഫോർ ഫൈവ് സിക്സ് സെവൻ എയ്റ്റ് ആ വാല്യൂസ് ആയിരുന്നു. വൺ ടു ത്രീ ഫോർ ഫൈവ് ഇയറിന്റെ കോളം വേണമെങ്കിൽ കൺഫ്യൂഷൻ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒഴിവാക്കാം, ഞാൻ അത് ഒഴിവാക്കാം, പിന്നെ കൺഫ്യൂഷൻ വേണ്ട. എനിക്ക് വേണ്ട വാല്യൂസ് ഏതാണ്? ഫൈവ് ആണ് ഫസ്റ്റ് വാല്യൂ, ദെൻ അടുത്ത വാല്യൂ ഏതാണ്? ത്രീ ആണ്, ദെൻ സെവൻ ആണ്, ടു ആൻഡ് സിക്സ്. ഇതല്ലേ ഇനി ഇവിടേക്ക് നിങ്ങൾ എന്ത് ചെയ്യാം? വെയ്റ്റ് അസൈൻ ചെയ്യാം. വെയ്റ്റ് നോക്കുക ഏതൊക്കെ ക്വസ്റ്റ്യൻ പറഞ്ഞു കഴിഞ്ഞാൽ അതേപോലെ കൊടുക്കുക. വൺ ടു ടു അഗൈൻ ടു ദെൻ വൺ, ഇതാണ് വെയ്റ്റ് കൊടുക്കാൻ പറഞ്ഞിട്ടുള്ളത് അല്ലേ. ഇനി നമ്മളോട് ചോദിക്കുന്നത് എന്താ? ഇത് വെയ്റ്റഡ് ആവറേജ് ആയതുകൊണ്ട് നമുക്ക് ടോട്ടൽ വേണം അല്ലേ. അപ്പൊ വെയ്റ്റഡ് വെയിറ്റ് ടോട്ടൽ കാണാൻ വേണ്ടി എന്ത് ചെയ്യാന്നറിയോ, ആ ഫൈവ് ഇൻറ്റു ഈ വൺ, അപ്പൊ ഫൈവ് കിട്ടും. വെയിറ്റഡ് വാല്യൂസ് ആണ് ഫൈവ് ഇൻറ്റു വൺ, ത്രീ ഇൻറ്റു ടു സിക്സ് കിട്ടും അല്ലേ. സെവൻ ഇൻറ്റു ടു ഫോർട്ടീൻ കിട്ടും, ടു ഇൻറ്റു ടു ഫോർ കിട്ടും, സിക്സ് ഇൻറ്റു വൺ സിക്സ് കിട്ടും ആണല്ലോ. ഇതാണ് നമുക്ക് എന്ത് വെയിറ്റഡ് ടോട്ടൽ വരുന്നത്. ഫൈവ് ഇയർ വെയിറ്റഡ് ടോട്ടൽ കേട്ടോ, ഫൈവ് ഇയർ വെയിറ്റഡ് ടോട്ടൽ വരുന്നത്. ഓക്കെ, ദെൻ എത്ര എത്ര ടോട്ടൽ വരുന്നത് നോക്ക്. ടോട്ടൽ വരുന്നത് ഫൈവ് പ്ലസ് സിക്സ് പ്ലസ് ഫോർട്ടീൻ പ്ലസ് ഫോർ പ്ലസ് സിക്സ്, ഇറ്റ് ഈസ് തേർട്ടി ഫൈവ്. ടോട്ടൽ വരുന്നത് തേർട്ടി ഫൈവ് ആണ്. തേർട്ടി ഫൈവ് നമുക്ക് ആവറേജ് ചെയ്യുന്നത് ഡിവൈഡ് ബൈ എത്രയും ചെയ്യണം അല്ലേ. ഡിവൈഡ് ബൈ ഫൈവ് ചെയ്യാൻ പറ്റും ഇല്ല. വെയിറ്റ് തന്നുകൊണ്ട് വെയിറ്റിന് ടോട്ടൽ കൂടി നമുക്ക് കാണാം. വൺ പ്ലസ് ടു പ്ലസ് ടു പ്ലസ് ടു പ്ലസ് വൺ, അതായത് വെയിറ്റിന് ടോട്ടൽ എയ്റ്റ് ആണ്. അപ്പൊ ഫൈവ് ഇയർ വെയിറ്റഡ് മൂവിംഗ് ആവറേജ് എങ്ങനെ എഴുതാം? മൂവിംഗ് ആവറേജ് കാണാൻ ഈ തേർട്ടി ഫൈവ് ഡിവൈഡ് ബൈ ടോട്ടൽ വെയിറ്റ് ഉണ്ടല്ലോ എയ്റ്റ്, അതൊന്ന് ഡിവൈഡ് ചെയ്യാം. തേർട്ടി ഫൈവ് ഡിവൈഡ് ബൈ എയ്റ്റ് എനിക്ക് കിട്ടുന്നത് ഫോർ പോയിന്റ് ത്രീ സെവൻ ഫൈവ്. അപ്പൊ ഓപ്ഷൻ ഡി ആയിരിക്കും ആൻസർ. ചെയ്ത് മനസ്സിലായി വിചാരിക്കുന്നു. ഇവിടുന്ന് എന്താ ചെയ്ത് വെയിറ്റ് നമ്മൾ ക്വസ്റ്റ്യൻ ചോദിക്കുന്നുണ്ടെങ്കിൽ ആ വെയിറ്റ് തന്ന വെയിറ്റ് വെയിറ്റ് എന്ത് ചെയ്യുന്നു, ഒന്ന് മൾട്ടിപ്ലൈ ചെയ്യുന്നു. അപ്പോൾ ഫൈവിന് നേരെ ഫൈവ് എടുക്കുക ഫൈവ് ഇൻറ്റു വൺ, ത്രീ ത്രീ എടുക്കുക ത്രീ ഇൻറ്റു ടു, ആ വെയിറ്റ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്ത് ആ വാല്യൂ എന്ത് ചെയ്യുന്നു നമ്മൾ ടോട്ടൽ ചെയ്തിട്ട് ആ ടോട്ടലിന് ടോട്ടൽ വെയിറ്റ് കൊണ്ട് നിന്ന് ഡിവൈഡ് ചെയ്യുക ചെയ്യേണ്ടത്. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ ഇതിന് ആൻസർ ചെയ്യേണ്ടത് കേട്ടോ. ശ്രദ്ധിക്കണം.